എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഓമന ചേച്ചി വന്നു. ഇന്ന് നല്ല അടിപൊളി ഒരു പാചകമാണ്. ഇത് കണ്ടിരിക്കണം. ഇത് കണ്ടില്ലെങ്കിൽ ഒരു നഷ്ടമായി പോയെന്ന് പറയരുത്. അത്ര സിമ്പിളായിട്ടുള്ള നല്ല സൂപ്പർ പാചകമാണ്. ഇത് കാണണം. ഇത് ഞാൻ നേരത്തെ എൻ്റെ കൊച്ചുമോള് മഞ്ചേരിയുടെ ചാനലാണ് സ്പൈ ട്രഷർ. അതിൽ ഈ അമ്മമ്മയും കൂടെ വരും ഇടയ്ക്കിടയ്ക്ക് വന്ന്. ഞാനും എൻ്റെ കൊച്ചുമക്കളുമായിട്ട് നല്ല നല്ല പാചകങ്ങൾ ചെയ്യും. അത് മറ്റുള്ളവർക്കും കൂടെ പ്രയോജനകരമായിട്ട് നല്ല ആരോഗ്യപരമായ നല്ല നല്ല പാചകങ്ങളാണ്. എല്ലാവരും കാണണേ, മറന്നു പോകരുത്. ഞങ്ങളുടെ സ്പൈ ട്രഷറിനെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കണം. നന്ദി, നമസ്കാരം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മഞ്ചേരിയാണ്. ഈ വീഡിയോ എനിക്ക് അമ്മൂമ്മ നാട്ടിൽ നിന്ന് അയച്ചു തന്നതായിരുന്നു. പക്ഷേ അമ്മൂമ്മയുടെ വോയിസ് റെക്കോർഡ് ആവാത്തതുകൊണ്ട് അമ്മൂമ്മയോട് ചോദിച്ചിട്ട് ഞാനാണ് ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ കുറച്ച് ചക്കയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. നെക്സ്റ്റ് നമുക്കിതിലേക്ക് വേണ്ടത് ചക്കക്കുരുവാണ്. അതിനായിട്ട് കുറച്ച് ചക്കക്കുരു ഇവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. പിന്നെ എടുത്തു വെച്ചിരുന്ന ചക്കയെ നന്നായിട്ട് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന ചക്കക്കുരു നല്ല ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് രണ്ടും നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണിത്. ഇനി നെക്സ്റ്റ് ഇതിൻ്റെ അരപ്പിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ ഒരു 1/2 കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഒരു പച്ചമുളക്, പിന്നെ ഒരു 2-3 പീസ് വെളുത്തുള്ളി, കുറച്ച് ജീരകം, പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയാണ് വേണ്ടത്. കറിവേപ്പില നമ്മൾ അല്ലാതെയാണ് ചേർക്കുന്നത്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ചക്കയും ചക്കക്കുരുവും എല്ലാം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് നമുക്കിത് ഒരു ചീനച്ചട്ടിയിലേക്ക് മാറ്റാം. ചക്കയെല്ലാം ചീനച്ചട്ടിയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്ത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കയെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന തേങ്ങയുടെ കൂട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ചക്കയും തേങ്ങയുടെ കൂട്ടുമെല്ലാം നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിരുന്നു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ അടിപൊളി ചക്കപ്പുഴുക്ക് ഇതാ ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇത് എല്ലാ വർഷവും ഞങ്ങൾ എപ്പോൾ നാട്ടിൽ പോയാലും അമ്മൂമ്മ ഉണ്ടാക്കി തരുന്നൊരു ഡിഷാണിത്. ഞങ്ങളുടെ എല്ലാവരുടെയും ഫേവററ്റ് ആണ്. ഇനി നെക്സ്റ്റ് എൻ്റെ അമ്മൂമ്മയുടെ സ്പെഷ്യൽ തേങ്ങ അരയ്ക്കാത്ത മീൻ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ വീഡിയോയിൽ ഒരു മീൻ കറിയുടെയും പിന്നെ ഒരു മീൻ ഫ്രൈയുടെയും റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം മീൻ കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇവിടെ 2 ടൈപ്പ് മീനാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് നവര അല്ലെങ്കിൽ റാണി എന്ന് പറയും ഞങ്ങളുടെ സ്ഥലത്തൊക്കെ. രണ്ടാമത്തെ മീൻ കൊഴിയാള. ഈ കാണിക്കുന്നതാണ് കൊഴിയാള. ഇതിന് വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ നാട്ടിലൊക്കെ കൊഴിയാള എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ 2 മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മീൻ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ കൊഴിയാള മീൻ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. പിന്നെ വേണ്ടത് കുടംപുളിയാണ്. കുടംപുളി ഒരു 3 പീസ് വേണം. പിന്നെ നെക്സ്റ്റ് വേണ്ടത് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഒരു 3 സ്പൂണ് മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ള് ഉലുവാപ്പൊടിയാണ് വേണ്ടത്. ഇത്രയും പൊടികളാണ് ആവശ്യമായിട്ടുള്ളത്. പിന്നെ ഈ കുടംപുളിയുടെ 3 പീസ് എടുത്ത് വെച്ചിരിക്കുന്നത് നമുക്ക് 1 ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാനുള്ളതാണ്. എന്നാലേ ആ പുളിയെല്ലാം നല്ല കറക്റ്റായിട്ട് നമ്മളുടെ കറിയിലൊക്കെ നന്നായിട്ട് വരുള്ളൂ.
അപ്പോൾ നമുക്കത് തിളപ്പിച്ചെടുക്കണം. നെക്സ്റ്റ് ഒരു മീൻ ചട്ടിയിലേക്ക് കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നന്നായിട്ട് ആഡ് ചെയ്ത് വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികൾ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം, കാരണം എപ്പോഴും ചട്ടിക്ക് നല്ല ചൂടായിരിക്കും. അപ്പോൾ അതനുസരിച്ച് അത് ഇളക്കി കൊടുക്കുക. ഒട്ടും കരിയാൻ പാടില്ല പൊടികൾ. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പൊടികളെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്, കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിരുന്ന പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നല്ലോ 3 പീസ് കുടംപുളി 1 ഗ്ലാസ് വെള്ളത്തിൽ ആഡ് ചെയ്ത് നന്നായിട്ട് തിളപ്പിച്ചതാണ്. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീനിൻ്റെ പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരുന്ന മീനിൻ്റെ പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ മീൻ കറി വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ഇതിൽ തേങ്ങ ഒന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻ കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ ഫൈനലായി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് ജസ്റ്റ് ഒന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ മീൻ കറി റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് മീൻ ഫ്രൈക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് മീൻ എടുത്ത് വെച്ചിട്ടുണ്ട് വൃത്തിയാക്കിയത്. പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, 2-3 കാന്താരി മുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി പൊടികളും മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നന്നായിട്ട് അരച്ചെടുക്കാം. കല്ലിലിട്ട് അരച്ചെടുത്താലും മതി. പൊടികളും ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി അരച്ചത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതെല്ലാം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പം മസാലയെല്ലാം മീനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച മീനിൻ്റെ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം. എന്നിട്ട് 2 സൈഡ് നല്ല ക്രിസ്പി ആകുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണ്ടെങ്കിൽ നമുക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മീനിൻ്റെ ഒരു സൈഡ് നല്ല ക്രിസ്പായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടാം. എന്നിട്ട് ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീനിൻ്റെ 2 സൈഡും നല്ല ക്രിസ്പായി ഫ്രൈ ചെയ്തിട്ട് നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ 3 വിഭവങ്ങളും റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നമ്മുടെ മീൻ ഫ്രൈ, പിന്നെ നെക്സ്റ്റ് നമ്മുടെ ചക്കപ്പുഴുക്ക്, പിന്നെ നെക്സ്റ്റ് നമ്മുടെ സ്വാദിഷ്ടമായ തേങ്ങ അരയ്ക്കാത്ത മീൻ കറി. 3ഉം അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. നാടനുമാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പിന്നെ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. സോ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് മൈ വീഡിയോ.